ಎಐವೈಎಫ್ ಮಂಜೇಶ್ವರ ಏರಿಯಾ ಸಮಿತಿಯ ಸಮಾವೇಶವು ಟಿವಿ ಥಾಮಸ್ ಸ್ಮಾರಕ ಸಭಾಂಗಣದಲ್ಲಿ ನಡೆದ ಸಭೆಯಲ್ಲಿ ತಲಪಾಡಿ ಗಡಿ ಪ್ರದೇಶದಲ್ಲಿ ಕರ್ನಾಟಕ ಸರ್ಕಾರ ಕೇರಳ ಜನತೆಗೆ ಆರ್ಟಿಪಿಸಿಆರ್ ನೆಗೆಟಿವ್ ಕಡ್ಡಾಯಗೊಳಿಸಿದ ಕ್ರಮವನ್ನು ಕೂಡಲೇ ಹಿಂಪಡೆಯಬೇಕೆಂದು ಎಐವೈಎಫ್ ಮಂಜೇಶ್ವರ ಏರಿಯಾ ಸಮಿತಿ ಸಂಬಂಧಪಟ್ಟವರನ್ನು ಒತ್ತಾಯಿಸಿದೆ. ಎಐವೈಎಫ್ ಮಂಜೇಶ್ವರ ಏರಿಯಾ ಸಮಿತಿ ಅಧ್ಯಕ್ಷ ಪ್ರಥಮ್ ಕಣ್ವತೀರ್ಥ ಧ್ವಜಾರೋಹಣಗಿದ್ರು. ಸಮಾವೇಶವನ್ನ ಎಐವೈಎಫ್ ಜಿಲ್ಲಾಧ್ಯಕ್ಷ ಬಿಜು ಉನ್ನಿತಾನ್ ಉದ್ಘಾಟಿಸಿದ್ರು. ಸಿಪಿಐ ಮಂಜೇಶ್ವರ ಮಂಡಲ ಕಾರ್ಯದರ್ಶಿ ಜಯರಾಮ್ ಬಲ್ಲಂಗುಡೇಲ್, ಸಿಪಿಐ ಮಂಜೇಶ್ವರ ಮಂಡಲ ಜೊತೆ ಕಾರ್ಯದರ್ಶಿ ಎಸ್ ರಾಮಚಂದ್ರ ಬಡಾಚೆ, ಎಐವೈಎಫ್ ಜಿಲ್ಲಾ ಉಪಾಧ್ಯಕ್ಷ ಅಜಿತ್ ಎಂಸಿ, ಎಐವೈಎಫ್ ಜಿಲ್ಲಾ ಸಮಿತಿಯ ಸದಸ್ಯ ಮನು ಪುತ್ತಿಗೆ, ಎಐಟಿಯುಸಿ ಮೋಟಾರ್ ಯೂನಿಯನ್ ರಾಜ್ಯ ಉಪಾಧ್ಯಕ್ಷ ಮುಸ್ತಫಾ ಕಡಂಬಾರ್, ಎಐವೈಎಫ್ ಮಂಜೇಶ್ವರ ಮಂಡಲಾಧ್ಯಕ್ಷ ದಯಕರಮಾಡ ಮೊದಲಾದವರು ಸಮಾವೇಶವನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಿದರು. ഗ്രൗണ്ടിനകത്ത് തമ്പടിക്കുകയും ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ തോക്കുകൾ ഗർജിക്കുകയും 10,000-കണക്കിന് ആളുകൾ വെടിയേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ലോകം തന്നെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഈ ജാലിയൻ വാലാബാഗ് സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട 12 വയസ്സുള്ള നമ്മുടെ സംഘടനയുടെ ആത്മാവും കരുത്തുമായിട്ടുള്ള ഭഗത് സിംഗ് ആ പ്രദേശം സന്ദർശിക്കുകയും അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ആളുകളുടെ രക്തം ചീന്തിയ മണ്ണാണ്, കളം കെട്ടി കിടക്കുന്ന മണ്ണാണ്. അതിൽ നിന്ന് ഒരു പിടി രക്തത്തോടു കൂടി ഒരു പിടി മണ്ണ് വാരിയെടുത്തിട്ട് വീട്ടിലേക്ക് വരികയും ഒരു കുപ്പിക്കുള്ളിൽ ആ മണ്ണ് ഭദ്രമായി വയ്ക്കുകയും അതിനെ മുമ്പിൽ നിന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുക ഒരു സാഹചര്യമാണ് ഭഗത് സിംഗ്. അങ്ങനെയാണ് ഈ ഭഗത് സിംഗ് എന്ന് പറയുന്ന നാമധേയം ഈ രാജ്യത്ത് ഉണ്ടാവാനും ആ രീതിയിലേക്ക് ഒരു നമ്മുടെ എല്ലാം ഒരു കരുത്തായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് സഖാവ് വളർന്നു വരുന്നത്. ആ ഭഗത് സിംഗ് 2019 ഇതുപോലൊരു പ്രതിജ്ഞ എടുത്തതിന് ശേഷം ಬಳಿಕ ನೂತನ ಏರಿಯಾ ಸಮಿತಿಯನ್ನ ರೂಪೀಕರಿಸಲಾಯಿತು. ನೂತನ ಅಧ್ಯಕ್ಷರಾಗಿ ಶನೀಶ್ ಉದ್ಯಾವರ, ಕಾರ್ಯದರ್ಶಿಯಾಗಿ ಪ್ರಥಮ್ ಕಣ್ವತೀರ್ಥ, ಉಪಾಧ್ಯಕ್ಷರಾಗಿ ರಾಜ ದುರ್ಗಿಪಳ್ಳ, ಶೋಭಾ, ಜೊತೆ ಕಾರ್ಯದರ್ಶಿಯಾಗಿ ಧನ್ರಾಜ್, ಕೀರ್ತೀಶ್ವರ್, ಪ್ರಭಾವತಿ ಕಾಜೂರು ಆಯ್ಕೆಯಾದರು.